വെൽക്കം ബാക്ക് ഷാനുസ് വയനാട്. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ പക്കവടയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കനെ എടുത്തിട്ടുണ്ട്. അളവൊന്നും ഞാൻ കറക്റ്റായിട്ടല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നും വേണ്ട. ചിക്കന് ചെറുതായിട്ട് കുഞ്ഞതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം എന്നുള്ളൂ. അതുപോലെ തന്നെ സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഇതാ ഒരു 6 സവാള എടുത്തിട്ടുണ്ട്. ഒരു 6-7 പച്ചമുളക്, അധികം എരിവില്ല എന്നാൽ അത്യാവശ്യം എരിവുണ്ട്. ഇഞ്ചി ചതച്ചതും ഇത്തിരി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ഇത്തിരി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ച് മിക്സ് ആക്കുന്നുണ്ട്. അപ്പം നമ്മൾ പക്കവടയിലേക്ക് ചിക്കൻ ചേർക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഇത്തിരി മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചെറിയൊരു കുഞ്ഞ് പാത്രത്തിന് ഇത്തിരി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അപ്പോൾ നല്ലതുപോലെ കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കാശ്മീരി മുളക് പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയാൽ മതി. വെള്ളം ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ മാവ് ലൂസായിട്ട് പോവും. അങ്ങനെയാണെങ്കിൽ ഇത്തിരിയും കൂടി മൈദയോ കോൺഫ്ലവറോ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഫുഡ് കളറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും ഈ പക്കവട. വെള്ളം ഒഴിച്ചത് ഒരുപാടാണെന്ന് തോന്നുകയാണെങ്കിൽ കോൺഫ്ലവറും ഇത്തിരിയും കൂടി മൈദയും കൂടി സമം ചേർത്ത് കൊടുത്താൽ മതി, കടലമാവും കൂടി. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു അരമണിക്കൂർ മാത്രം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. എന്നാൽ മാത്രമേ നമ്മുടെ പക്കവട നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം ഓയിൽ നല്ലതുപോലെ തന്നെ ചൂടാക്കുക. എന്നാൽ മാത്രമേ ചിക്കനൊക്കെ വേഗം വെന്ത് കിട്ടുള്ളൂ. ചിക്കൻ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെയാവുമ്പോൾ ചിക്കൻ്റെ ഫ്ലേവർ ആയിരിക്കും മുന്തി നിൽക്കുക. അപ്പോൾ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിത് നോമ്പ് തുറക്കുന്ന സമയത്ത് പക്കവട പോലെ തന്നെയാണ് ഈ ഒരു ചിക്കൻ പക്കവട റെഡിയാക്കി എടുക്കുന്നത്. സവാളയൊക്കെയാണ് മുന്തി നിൽക്കേണ്ടത്. നല്ലതുപോലെ വേവിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മുരിഞ്ഞ് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഈ ചിക്കൻ പക്കവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പക്കവട തന്നെയാണ്. കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും കൂടി ഞാനിതൊന്ന് വറുത്തിട്ട് ഇതിൻ്റെ മേലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗാർണിഷിനായിട്ടാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ കറി വെക്കാനൊക്കെ കൊണ്ടുവരില്ലേ ചിക്കന്, നോമ്പിന് എന്തായാലും കറി വെക്കാനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പിടി എടുത്താൽ മതി. എന്നിട്ട് നല്ല കുഞ്ഞതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ, കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ചിക്കൻ വെന്ത് കിട്ടിയില്ല കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാണ്ടാണല്ലോ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.